ഞാൻ അമ്മയ്ക്ക് വേണ്ടിയാണ് സൗഖ്യം പറയാൻ വന്നത്. ഞങ്ങൾ പുതുശ്ശേരി. പുതുശ്ശേരി അമ്മയ്ക്ക് പിന്നെ രണ്ട് മാസത്തിന് മുമ്പ് ഒക്ടോബർ മാസം 2016 ഒക്ടോബർ പിന്നെ ബ്രസ്റ്റിൽ ഒരു മുഴ കണ്ടു. ഒരു വർഷം കൊണ്ടേ അമ്മ പറയുന്നില്ല, വേദനയൊന്നുമില്ല. അപ്പോൾ ഈ ഒക്ടോബർ മാസത്തിലായപ്പോൾ അമ്മയ്ക്ക് വേദന, അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ആശുപത്രി കൊണ്ട് ഡോക്ടർ ഇത് കണ്ടപ്പോഴേ പറഞ്ഞു ഇത് 90% ക്യാൻസറാണ്, പിന്നെ നമുക്കൊരു ടെസ്റ്റ് ചെയ്യാം, കുത്തിയെടുത്തുള്ള ഒരു ടെസ്റ്റും മാമോഗ്രാം ചെയ്യാം, അതിൻ്റെ റിസൾട്ട് വന്നിട്ട് എന്തോന്ന് വെച്ചാൽ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ചെയ്തു ചെയ്തു വന്ന് റിസൾട്ട് വന്നപ്പോൾ അമ്മയ്ക്ക് ക്യാൻസറാണ്. ഇത് അമ്മയ്ക്ക് ഇത്ര 80 വയസ്സുണ്ട്. 80 വയസ്സായതുകൊണ്ട് പിന്നെ റേഡിയേഷനോ അല്ലാത്ത പോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ കീമോയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ബ്രസ്റ്റ് എടുത്ത് കളയുക അത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഇത് ക്യാൻസറല്ലേ, വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ, എന്നാൽ ഓപ്പറേഷൻ ചെയ്യാം. അതിന് മുന്നോടിയായിട്ടുള്ള ടെസ്റ്റുകളെല്ലാം അവിടെ ചെയ്തു, പിന്നെ സ്കാൻ ചെയ്തു, പിന്നെ ECG എടുത്തു, അതെല്ലാം എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു ഡോക്ടറെ കൂടെ ഒന്ന് കൊണ്ടേ കാണിക്കും, വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടേ. അവിടെ കൊണ്ട് കാണിച്ചപ്പം കൺട്രോളറിനെ പറഞ്ഞു ഇത് ബ്രസ്റ്റ് എടുത്ത് കളയ മാത്രമേ ഉള്ളൂ, ഇതിന് വേറെ ഒന്നുമില്ല, ഇത് എടുത്ത് കളഞ്ഞില്ലെങ്കിൽ എന്തോന്ന് ചോദിച്ചപ്പം പഴുത്ത് വ്രണമായി പൊട്ടി അമ്മ വേദന എടുത്ത് മരണപ്പെട്ടു പോകും. അയ്യോ അത് നമുക്ക് കാണാൻ ഉള്ള ഇതില്ലല്ലോ, ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ അമ്മ മരണപ്പെട്ടു പോകുമല്ലോ എന്ന് വിചാരിച്ചാൽ ശരി ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ ബാക്കി ടെസ്റ്റുകളൂടെ ചെയ്തു, ഹാർട്ടിൻ്റെ ഡോക്ടറെ കാണിച്ചു, എക്കോ എടുത്തു, ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തു, എല്ലാം ചെയ്തു. അവസാനം പിന്നെ അനത്തേഷ്യ കാണിച്ചു. അനത്തേഷ്യ കാണിച്ചപ്പം പറഞ്ഞു വെൻറ്റിലേറ്റേഷനൊക്കെ കിടക്കേണ്ടി വരും, പിന്നെ ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ് ഇരിക്കുക, റിസ്ക്കാണ്, എന്തായാലും പല്ലൂടെ എടുക്കണം, ട്യൂബൊക്കെ വായിലിടുമ്പം പല്ല് പൊഴിഞ്ഞ് വയറ്റിപ്പോകാൻ സാധ്യതയുണ്ട്, പല്ലെടുക്കണമെന്ന് ഡേറ്റും തീരുമാനിച്ചു. നവംബർ 10 വ്യാഴാഴ്ച 1 ഓപ്പറേഷൻ. അപ്പം ബുധനാഴ്ച 5 കൊണ്ടുപോയി അഡ്മിറ്റാക്കണം. അങ്ങനെ ഞങ്ങൾ പല്ലു എടുത്തു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളെല്ലാം റെഡിയാക്കി വെച്ചു അമ്മയ്ക്കുള്ള. ആ സമയത്ത് ചിലപ്പം വിറാളം പിടിച്ച് എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല, ബ്രസ്റ്റ് എടുത്തു കഴിഞ്ഞ് നെഞ്ചത്തിടുന്ന ടർക്കി വരെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ അമ്മാച്ചൻ കൂടെ കൂടെ വിളിച്ച് പറയും തിരുമേനയുടെ അടുത്ത് കൊണ്ടുപോകും, നിങ്ങളൊന്ന് തിരുമേനയുടെ അടുത്ത് കൊണ്ടുപോകും, അമ്മ അമ്മാമ്മയ്ക്ക് കത്തി വെക്കേണ്ടതായിട്ട് വരത്തില്ല, തിരുമേനയുടെ അടുത്ത് കൊണ്ടുപോകും കൊണ്ടുപോകും. അതൊക്കെ കേട്ടിട്ട് കൂടാണ് ഈ ആശുപത്രികളിലെല്ലാം പോയത്. അങ്ങനെ നവംബർ മാസത്തിലെ പിന്നെ ഇവിടുത്തെ ആരാധനയ്ക്ക് കൊണ്ടുവരാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ നവംബർ 10 ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. നവംബറിലൂടെ കൊണ്ടുവന്നു, അമ്മയെ പ്രാർത്ഥനയിലിരുത്തി തിരുമേനി തല വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതുവരെ അമ്മ ഞങ്ങളോടൊന്നും അധികം സംസാരിക്കത്തില്ല. സഹോദരനൊക്കെ വന്ന് കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ പോയി കാര്യം, അമ്മയൊന്നും സംസാരിക്കുന്നില്ല, അമ്മ മിണ്ടുന്നില്ല. തിരുമേനി പ്രാർത്ഥിച്ചപ്പം യേശുവേ രക്ഷിക്കണമെന്ന് അലറി വിളിച്ചു അമ്മ. ആ സമയത്ത് അന്ന് വൈകിട്ട് ഞാൻ ഫോൺ ചെയ്തപ്പോൾ എന്നോട് ഒരുപാട് സംസാരിച്ചു. തിരുമേനി പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ശരീരത്തോടൊരു വെട്ടം ഇങ്ങനെ വന്നതുപോലെ തോന്നിയെന്ന് പറഞ്ഞു. അപ്പോഴും അങ്ങനെ ഞങ്ങളങ്ങനെ ഇരിക്കുക. അങ്ങനെ ആയി ഒരാഴ്ച കഴിഞ്ഞു. അപ്പം വീട്ടിൽ 2 കഴിഞ്ഞപ്പോൾ എൻ്റെ സഹോദരി എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ കൊല്ലത്ത് ആർമുറക്കടയിലാണ്, അപ്പോൾ സഹോദരി വിളിച്ചു പറഞ്ഞു അമ്മയുടെ ആ മുഴയ്ക്ക് ഒരു ചെറിയ ഒരു ഒരു വലിയൊരു പിന്നെ നെല്ലിക്കയുടെ വലിപ്പമുണ്ട്, അപ്പോൾ ചെറിയ ഒരു ഇത് വന്നിട്ടുണ്ട്, ഇച്ചിരി ഒന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം വലിയ സന്തോഷമായി. അപ്പോഴും തിരുമേനി കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഒരു അത്ഭുതം നടന്നത് ഞങ്ങളങ്ങോട്ട് ഉൾക്കൊള്ളാതാണ് ഈ ഇരിക്കുന്നത്. ഒരാഴ്ച കഴിഞ്ഞപ്പം വീണ്ടും അന്ന് ഈ കോട്ടയം കാരിത്താസിലൊന്ന് കൊണ്ടുപോകും, അവിടെ എന്തോ പറയുന്ന അതങ്ങ് ചെയ്യാം. അപ്പോഴും നമ്മുടെ മനസ്സിൽ ഈ പൊട്ടി വ്രണമാകും എന്നുള്ളത് ഇങ്ങനെ ഇരിക്കുക. അവിടെ ചെന്ന് ഡോക്ടറോട് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു, ഇത് ഇച്ചിരി ചെറുതായിക്കൊണ്ടിരിക്കുകയെന്നും പറഞ്ഞു. ഡോക്ടർ കണ്ടപ്പം പറഞ്ഞു അമ്മച്ചയ്ക്ക് ഓപ്പറേഷനൊന്നും വേണ്ട, ഇതെല്ലാം വിവരം പറഞ്ഞിട്ട് ഓപ്പറേഷൻ വേണ്ട, ഒരു ബയോപ്സി കൂടെ എടുക്കാം, രണ്ട് ഇത് ഫ്ലൂയിഡ് കുത്തിയെടുത്ത് ഒരു ബയോപ്സി എടുക്കുക, അതിൻ്റെ റിസൾട്ട് വരട്ട് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സി എടുത്തു. ഒരാഴ്ച കഴിഞ്ഞ് സഹോദരൻ റിസൾട്ട് മേടിക്കാൻ ചെന്നു, ലാബിൽ നിന്ന് റിസൾട്ട് മേടിച്ച് ഡോക്ടർ കൈ കൊടുത്തു. കൊടുക്കുകയും ഈ ഡോക്ടർ ഈ റിസൾട്ട് കൊണ്ട് ചാടി അങ്ങ് എണ്ണീറ്റു. അയ്യോ സഹോദരൻ വിചാരിച്ച് എൻ്റെ അമ്മയ്ക്ക് എന്തോ കുഴപ്പമാണല്ലോ, ചാടി എണ്ണിട്ടല്ലോ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഈ ഡോക്ടർ ഈ റിസൾട്ട് എടുത്ത് മേശപ്പുറത്തോട്ട് ഒറ്റ ഏറാ എറിഞ്ഞിട്ട് ഗ്രേറ്റ് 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 എന്ന് പറഞ്ഞിട്ട് അമ്മച്ചിക്ക് ക്യാൻസറേ ഇല്ല എന്ന് പറഞ്ഞു. അമ്മച്ചിക്ക് 3 കഴിഞ്ഞ് ചെക്കപ്പ് കൊണ്ടാന്ന് പറയും. ഇപ്പം അമ്മയ്ക്ക് അവിടെ ഒരു തടുപ്പ് മാത്രമേ ഉള്ളൂ, ഇപ്പം അമ്മയ്ക്ക് ഒരു അസുഖവും ഇല്ല. അമ്മച്ചി എന്ത് പറയുന്നു? സന്തോഷം. യേശു ജീവിക്കുന്ന ദൈവമാണെന്ന് വിശ്വസിക്കുന്നു.
മക്കളും കൊച്ചുമക്കളും എല്ലാം ചേർന്നിട്ട് ഒരു വലിയ ഓപ്പറേഷൻ വേണ്ടി അമ്മച്ചിയെ തയ്യാറാക്കിയ ആവശ്യമായ പണവും അതിനുള്ള ഡ്രസ്സുകളും അതിനുള്ള സൗകര്യങ്ങളും എല്ലാം ഒരുക്കി വെച്ചെടുത്ത് അമ്മച്ചി 80-ാമത്തെ വയസ്സിൽ അമ്മച്ചിയുടെ ശരീരത്ത് കത്തി വെക്കാതെ ഒരു സെക്കൻഡ് കൊണ്ട് അമ്മച്ചിക്ക് ക്യാൻസർ എന്ന മഹാരോഗത്തിൽ നിന്ന് ഒരു വിടുതൽ തന്ന യേശുവിനെ എന്തോ പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇത്രയും വൃദ്ധയായ 80 വയസ്സുള്ളൊരമ്മയ്ക്ക് ഒരുപക്ഷെ മക്കൾ പോലും വിചാരിച്ച് കാണും ഒരു ഓപ്പറേഷനിലൂടെ അമ്മച്ചി കുറേ നാൾ ഓപ്പറേഷനൊക്കെ ചെയ്ത് വിശ്രമിക്കട്ട്, ഒരുപക്ഷെ മരണം അടുത്തു എന്ന് വിചാരിക്കുന്ന സ്ഥാനത്ത് നിന്ന് ഹിസ്കിയാവിന് ആയുസ് നീട്ടിക്കൊടുത്തതുപോലെ ഒരു 15 ഇന്ന് ഞാൻ പ്രസംഗിച്ചത് എത്ര സത്യമാണ്, 15 വർഷക്കാലം ആയുസ് നീട്ടിക്കൊടുത്തതുപോലെ അമ്മച്ചിക്ക് ക്യാൻസർ എന്ന മഹാരോഗത്തിൽ നിന്ന് ഒരു അത്ഭുത വിടുതൽ കർത്താവ് നൽകിയിരിക്കുന്നു. കരങ്ങൾ അടിച്ച് ദൈവത്തെ സ്തുതിക്കാം. ആ പ്രാർത്ഥിച്ചപ്പോ അമ്മച്ചിക്ക് എന്താ അനുഭവപ്പെട്ടെ? കൈവച്ച് പ്രാർത്ഥിച്ചപ്പോ എത്ര വലിയ വെളിച്ചമായിരുന്നു അമ്മച്ചി കണ്ട്? നല്ല വെട്ടം പോലെ വന്നു അമ്മച്ചി. മിക്കവാറും ഈ തിരുമേനി ഏതാണ്ടൊക്കെ കള്ളത്തരങ്ങളോ സൂത്രങ്ങളോ ഒക്കെ കാണിച്ചാണ് ആളുകളെ താഴെയിടുന്നതെന്നൊക്കെ ആളുകൾ പറയുന്നത്. എന്താ പറയുന്നു? ഒന്നുമല്ല, കർത്താവ് വിടുവിക്കുന്നതിനാ. ഈ കർത്താവ് നമ്മുടെ സ്വർഗീയ ശക്തമായി ഒരിക്കൽ കൂടെ കരങ്ങളടിക്കാം.